Hello everyone, welcome back to my YouTube channel. I am Krishnan. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വേറെ ഒന്നുമല്ല, എനിക്കറിയാത്തൊരു കാര്യമായിരുന്നു കൊറിയർ സർവീസിനെ കുറിച്ച്. എല്ലാ കൊറിയർ സർവീസല്ല, ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടി ഞാനതിൽ ഷെയർ ചെയ്തത്. കാരണം നമ്മൾ കാതോട് കാതോരം സീരിയലിൻ്റെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ 1 ഇയർ ഞാൻ ആ സീരിയലിൽ യൂസ് ചെയ്ത ഡ്രസ്സ്, തിങ്സ്, എൻ്റെ വീട്ടിലെ സാധനത്തിനേക്കാളും കൂടുതൽ സാധനങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നത് എങ്ങനെയാണ്, ഏത് പാഴ്സൽ സർവീസ് വഴിയാണെന്നൊക്കെയുള്ള കുറച്ച് ഡീറ്റെയിൽസും പിന്നെ എനിക്ക് അവിടെ ഉണ്ടായ കുറച്ച് എക്സ്പീരിയൻസും ആണ്. അപ്പോൾ അതല്ലാതെ തന്നെ എനിക്ക് അറിയാവുന്ന ഒരു കൊറിയർ സർവീസിനെ കുറിച്ചും കൂടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടും നമ്മുടെ സ്വന്തം ഗവൺമെൻറ്റിൻ്റെ, ഒന്ന് റെയിൽവേ പാഴ്സൽ സർവീസും അതേപോലെ തന്നെ നമ്മുടെ KSRTC പാഴ്സൽ സർവീസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളത്, ഏറ്റവും സേഫും അതേപോലെ തന്നെ എന്താ പറയുക, ഏറ്റവും ഫാസ്റ്റായിട്ട് കിട്ടുന്നുള്ളൊരു സർവീസാണ് നമ്മുടെ KSRTC സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ഞാൻ ഫസ്റ്റ് പറയാം. അതിലെനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ, എനിക്ക് അതിൽ ഞാൻ അയച്ചിരിക്കുന്ന ഡ്രസ്സൊക്കെയാണ്. ഡ്രസ്സ് അതേപോലെ തന്നെ ഒരു 2-5 kg വരെയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ എനിക്ക് അറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് കോസ്റ്റ്യൂം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ആ സംഭവം ഇന്നത്തെ ഒരു ദിവസം തന്നെ എത്തണമായിരുന്നു. നാളെയാണ് പ്രോഗ്രാം വെച്ചെങ്കിൽ ഇന്ന് തന്നെ എനിക്കത് കിട്ടണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ചെയ്തത് നമ്മൾ KSRTC പാഴ്സൽ സർവീസാണ്. അപ്പം നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞു വെച്ചാൽ എവിടെയൊക്കെ ഉണ്ട്, ഏതൊക്കെ ലൊക്കേഷനിലുണ്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ തൃശ്ശൂരുണ്ട്, കൊച്ചി ഉണ്ട്, മലപ്പുറത്തുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ നമ്മൾ വൈറ്റില ഹബ്ബിലുണ്ടായിരിക്കും, അതേപോലെ തന്നെ ആലുവ ഹബ്ബ്, അങ്ങനെ ഹബ്ബുകൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഹബ്ബ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ എനിക്ക് ഡ്രസ്സ് പെട്ടെന്ന് തന്നെ കിട്ടണമായിരുന്നു. അപ്പോൾ അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് ഡ്രസ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രം, തമ്പാനൂർ KSRTC അവിടെ ഹബ്ബ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു ബസ് അവിടുന്ന് ഇപ്പോൾ രാവിലെ 4 മണിക്ക് പുറപ്പെടുന്ന, അല്ല വെച്ചെങ്കിൽ എന്താ പറയുക, രാവിലെ 7 മണിക്ക് പുറപ്പെടുന്ന ഒരു ബസ്സാണ്. ചില വൈകുന്നേരം ഇപ്പോൾ ഒരു 5 മണിക്ക് ഇവിടെ എൻ്റെ നാട്ടിലെത്തുന്ന ഒരു ബസ്സാണെങ്കിൽ ആ ഒരു ബസ്സിൻ്റെ ആ ഒരു ടൈമിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയും ഭയങ്കര വലിയ രീതിക്കുള്ള പേയ്മെൻ്റ് ഒന്നും വരുന്നില്ല. അതായത് ഒരാളുടെ ഫെയർ പോലും നമുക്കതിൽ കറക്റ്റായിട്ട് വരുന്നില്ല. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഒരെണ്ണം 200 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് അയക്കാൻ വേണ്ടി 200 രൂപ എത്രയും പ്രൊഡക്റ്റ് അയക്കാൻ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ആ അന്നത്തെ ദിവസം തന്നെ എനിക്ക് ആ പ്രൊഡക്റ്റ് ഭയങ്കര ഇമ്മീഡിയറ്റ് ആയിട്ട് പോകേണ്ട സംഭവമാണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം അയക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ നമ്മൾ എവിടെ നിന്നാണോ അയക്കുന്നത് വെച്ചെങ്കിൽ അവിടുത്തെ, ഇപ്പോൾ നമ്മൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ നിയർ ബൈ KSRTC പാഴ്സൽ സർവീസ് എന്തെങ്കിലും അടിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു ജില്ലയിൽ 2-3 സ്ഥലത്തൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് അറിയില്ല, കാരണം കൊച്ചിയിൽ 2-3 സ്ഥലത്തുണ്ട്, അതേപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഒരു സ്ഥലത്ത് മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. തൃശ്ശൂർ KSRTCയിലാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് അങ്ങോട്ടേക്ക് ട്രിവാൻഡ്രത്തേക്ക് അയക്കണമെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് നന്നായിട്ട് അതായത് പാഴ്സലിൽ നന്നായിട്ട് കവർ ചെയ്ത് നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ ഇത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അതിനുശേഷം അവിടുത്തെ കൊറിയർ സർവീസിൽ കൊണ്ടുപോയിട്ട് കൊടുത്ത്, ഞാൻ അയച്ചിട്ടില്ല, ഞാൻ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അയക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത്ര വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് ഇത്രയാണ് എമൗണ്ട് എന്ന് പറയും. ആ എമൗണ്ട് നമ്മളവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സംഭവം അന്നത്തെ അവരോട് ചോദിച്ചാൽ മതി ഏത് ബസ്സിലാണ്. പറയുമ്പോൾ അവർ പറയും 4 മണിയുടെ ബസ്സിലാണ്, 5 മണിയുടെ ബസ്സിലാണ് നമ്മൾ കൊടുത്തു വിടണമെന്ന് പറയുമ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ടൈം, അവിടെ എത്തുന്ന ആ ബസ് എത്തുന്ന ടൈം പറയും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു രാവിലെ 7 മണിക്കാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നതെങ്കിൽ തന്നെ അവരൊരു വൈകുന്നേരം ഒരു 4 മണിക്ക് കിട്ടുന്നെങ്കിൽ അവർ പറയും 4 മണിക്കൊക്കെ വരുന്നൊരു ബസ്സിലാണ് എന്ന് പറയും. അപ്പോൾ അവിടുന്ന് ഒരു സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പ് നമ്മൾ, അതായത് ആ പേ ചെയ്തതിൻ്റെയും അയക്കുന്നതിൻ്റെ ഒരു സംഭവത്തിൻ്റെ ഒരു സ്ലിപ്പാണ്. ആ സ്ലിപ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ആരാണ് റിസീവർ വെച്ചെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ അത് കളക്ട് ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ 4 മണിക്ക് ആ ബസ് അവിടെ എത്തിച്ചെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ പോയിട്ട് അവിടെ KSRTC പാഴ്സൽ ഓഫീസർ ഉണ്ടായിരിക്കും, അവിടെ പോയിട്ട് പറയുക പ്രൊഡക്റ്റ് റിസീവ് ചെയ്യാനാണെന്ന് പറയാം. അപ്പോൾ സെൻഡ് ചെയ്യാനാണോ അയക്കാനാണോ വാങ്ങിക്കാനാണുള്ളത് നമ്മൾ ഫസ്റ്റ് പറയണം. അപ്പോൾ റിസീവ് ചെയ്യാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ സർവീസ് എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് സർവീസാണ്, നല്ല പൊളൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. മീൻസ് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം, കാരണം അതിന് ശേഷം ഞാൻ ഒരു കാര്യം പറയാൻ ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ സ്വന്തം നാടിനെ കുറിച്ചൊരു അഭിമാനം തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ അവർ കളക്ട് ചെയ്യണ സമയത്താകുമ്പോൾ നമ്മൾ ഈ സ്ലിപ്പ് വാട്സപ്പിൽ എന്തെങ്കിലും അയച്ചു കൊടുത്തുവെച്ചാൽ ആ സ്ലിപ്പ് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ നമ്പറും കാര്യങ്ങളും ബിസിനസ് സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് അവർ നമുക്കത് എടുത്തു തരും. ക്ലീൻ നീറ്റ് കാര്യം കഴിഞ്ഞു, ഇത്രയുള്ള നമുക്ക് ആ പ്രൊഡക്റ്റ് അപ്പം തന്നെ കിട്ടും. വേറെ ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു സ്ലിപ്പ് നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അവർ ഏകദേശം എടുത്ത് തന്നു വെച്ചാൽ അന്നത്തെ ദിവസം കിട്ടുകയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നമുക്കത് കിട്ടും. ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് തൃശ്ശൂർക്കാണെന്ന് വെച്ചാൽ 2 മണിക്കൂർ 3 മണിക്കൂറിലാണ് വണ്ടി എത്തുന്നത് വെച്ചാൽ ആ സംഭവം അപ്പം തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമുക്ക് 24 hours സർവീസ് അവൈലബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഒരു ദിവസം കളക്ട് ചെയ്തത് ഒരു 8:30ക്കാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം രാവിലെ ഒരു 9 മണിക്ക് 10 മണിക്ക് കളക്ട് ചെയ്തിട്ട്. അപ്പോൾ 24 hours അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. വളരെ ഈസിയും വളരെ പെട്ടെന്ന് എത്തുന്നുള്ളൊരു മെത്തേഡാണത്. പിന്നെ രണ്ടാമത്തെ സർവീസിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ റെയിൽവേ പാഴ്സൽ സർവീസ്. എൻ്റെ അമ്മേ, റെയിൽവേ പാഴ്സൽ സർവീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് ഒരു 150 കിലോ അല്ലെങ്കിൽ 120 കിലോൻ്റെ അടുത്ത് വരെ 105 കിലോ സംതിങ് എത്രയോ പ്രൊഡക്റ്റ് എനിക്ക് അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ കവടിയാറാണ് നിൽക്കുന്നത്. ട്രിവാൻഡ്രം കവടിയാറിന്ന് തമ്പാനൂരിലേക്ക് ഞാനൊരു യൂബർ എക്സൽ വിളിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ ട്രിവാൻഡ്രം തമ്പാനൂർ റെയിൽവേ പാഴ്സൽ സർവീസിൻ്റെ അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് സംഭവം ഇറക്കി. അതിനൊക്കെ നന്ദി എൻ്റെ ക്യാബ് ഡ്രൈവർ ചേട്ടനും എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി സംഭവം ഇറക്കി. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഇവിടെ നിർത്താൻ പാടില്ല, അവിടെ നിർത്താൻ പാടില്ല, അങ്ങനെ കാരണം ഇത്രയും വെയിറ്റുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി എത്രത്തോളം നമുക്ക് അടുപ്പിക്കാൻ പറ്റും അത്ര ആ ഒരു സ്ഥലത്ത് വരെ വണ്ടി എത്തിക്കാനല്ല നമ്മൾ ഒരു ഹെൽപ്പായിട്ട് പറയാം. അപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, അവിടെ നിർത്താനേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നീങ്ങിയിട്ടാണ്. അവിടെ നിന്ന് സംഭവങ്ങൾ നമ്മൾ വേറെ കുറച്ച് മഴയും പെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൻ്റെ സൈഡിലാക്കിയിട്ട് നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് മീൻസ് ഞാൻ എല്ലാവരും സാരി ഓർഗനൈസറിലാക്കിയിട്ടാണ് കുറേ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് ഈ സൈഡിൽ വെച്ച് ഞാനും ഇവരും കൂടിയിട്ട് കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു ശരിക്കും അവിടെ ഞങ്ങൾക്കൊരു മേ ബി മെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനായ കാരണമായിരിക്കും, എന്നാലും അവരുടെ സ്റ്റാഫിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കുറച്ച് ടൈം എടുക്കും കേട്ടോ എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞല്ലോ മെയിൻ സ്റ്റേഷനായ കാരണം എനിക്ക് ഓക്കെ അതൊക്കെ ടൈമൊക്കെ പോട്ടെ. അപ്പോൾ എന്നിട്ട് അവിടെ കുറച്ച് ഈ പാക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം രാത്രി ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആരും പറഞ്ഞു 24 hours സർവീസ് ഉണ്ടെന്ന് പറഞ്ഞ കാരണമാണ് ഞങ്ങൾ രാത്രി കൊണ്ടുപോയത്. എന്നിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവർ പറഞ്ഞു നിങ്ങൾ പാക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അതായത് പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം, നിങ്ങൾ തന്നെ പാക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ അവിടുത്തെ ഒരു ചാല മാർക്കറ്റിലൊക്കെ പോയിട്ട് പാക്ക് ചെയ്യണം മറ്റേ കവർ ഉണ്ടല്ലോ ചാക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ, അതൊക്കെ നമ്മളിവിടെ കിട്ടാത്ത സ്ഥലത്തു നിന്നൊക്കെ പോയിട്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന് ടേപ്പ് വേണമെന്ന് പറഞ്ഞു. അതെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ നെക്സ്റ്റ് ഡേ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവരൊരു സ്ലിപ്പ് തന്നു. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ നമ്മുടെ ID കാർഡ് വേണം. ID കാർഡിൻ്റെ 2 കോപ്പി വേണം. ആരാണോ റിസീവ് ചെയ്യുന്നത് റിസീവറുടെ ID കാർഡിൻ്റെ കോപ്പി വേണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ലിപ്പ് ഉണ്ട്, ആ സ്ലിപ്പ് ഫില്ല് ചെയ്യും വേണം. അതായത് എവിടേക്ക് അയക്കുന്ന എന്താ സാധനങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് അവിടെ എഴുതാൻ തന്നെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കൊടുത്തു. അത് കൊടുത്തപ്പോൾ അവിടെ ഓൾറെഡി ക്യൂ ഉണ്ടായിരുന്നു. കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ആ ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ട് 1 hour കഴിഞ്ഞു, 2 hour കഴിഞ്ഞു, ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ സംഭവം ആയില്ല. അപ്പോൾ അവിടെ ഒരു മാഡം വരുന്നിട്ട് സംഭവങ്ങളൊക്കെ വാങ്ങി സ്ലിപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ലിപ്പിൽ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ സ്ലിപ്പ് വീണ്ടും താഴത്തേക്ക് പോകും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു കരുണ സംഭവങ്ങളൊന്നുമില്ല, കാരണം അത്രയും ടൈം നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് സംഭവങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വിളിച്ചിട്ട് അവർ പറഞ്ഞു പ്രൊഡക്റ്റ് ഇതിൻ്റെ സംഭവങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ പാക്ക് ചെയ്യണോ അത് നിങ്ങൾ പാക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ അവർ പാക്ക് ചെയ്യുന്നതായിരിക്കില്ല കുറച്ചുകൂടി നല്ല, കാരണം അവർക്ക് പാക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ടൊന്നും അത്രയും കുറേ പ്രൊഡക്റ്റ് അത്രയൊന്നും കറക്റ്റായിട്ട് പാക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ പാക്ക് ചെയ്യുന്നതിൻ്റെ നീളം വീതി ഇതൊക്കെ നോക്കിയിട്ടാണ് അവർ പൈസ സംഭവങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു 10,000-20,000 രൂപ എന്തായാലും വരും എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ പാക്കിങ്. അപ്പോൾ അവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും പിന്നെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു, അതായത് അൺലോഡ് ചെയ്യണ ഒരു ചേട്ടനായിരുന്നു. ആളും ശരിക്കും 2-3 പ്രൊഡക്റ്റ് ഒരു ബാഗ് മാത്രമാണ് കൊടുന്ന് വെച്ചുള്ളൂ, ബാക്കിയെല്ലാം നമ്മളാണ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. ഇവർ ഈ വണ്ടി പോലും നമ്മുടെ ആ ഒരു ഇറക്കി വെക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. അവസാനം ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടെ കൊണ്ട് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഓരോ ചാക്കും അതേപോലെ തന്നെ ആ ഒരു ടേപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതിലെല്ലാം അവരാക്കി വെച്ച് ജസ്റ്റ് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ ഓയില്, പെർഫ്യൂംസ്, പൊട്ടുന്ന സാധനങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അതിൽ അയക്കാൻ പറ്റില്ല. അപ്പോൾ ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങൾ ഭയങ്കര വെയിറ്റുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അവരപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇപ്പം എൻ്റെ പാക്കിങ്ങിൻ്റെ സമയത്ത് ലാസ്റ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത്ര വാങ്ങിച്ചു അത്ര വാങ്ങിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പം തന്നെ എനിക്കൊരു സംതിങ് ഫിഷി ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓക്കെ എന്തായാലും അവർ ചെയ്യട്ടെ എന്നുള്ള രീതി, കാരണം ഞങ്ങൾക്ക് അത്രയും ടയേർഡായിരുന്നു. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് മഴയും ചൂടും കൂടിയിട്ട് ഒരുമിച്ച് വന്നിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കില്ല, ആ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് അവർ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് ഒരു
2 3 ഒരു അത്ര ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാഗും ഉണ്ടായിരുന്നു. മറ്റേ സാരി ഓർഗനൈസറാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. ബാഗ് സംഭവങ്ങളൊക്കെ ഉള്ള കാരണം ട്രോളി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടി, ഇവർ തീരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ട്രോളി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ ചില പൊട്ടിന്നൊക്കെ വരും, ഫൈബറിൻ്റെ സംഭവങ്ങളൊക്കെ. അവസാനം പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് അവിടെ ഒരു 5-5.5 മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ വെറുതെ സമയം പോയി എന്ന് പറയണ പോലെയായിരുന്നു. കാരണം ഇവർക്ക് വേണമെച്ചെങ്കിൽ ഒന്ന് സ്പീഡപ്പൊക്കെ ആക്കാമായിരുന്നു. പക്ഷെ അവർ ഭയങ്കര എന്താ പറയുക, കെയർലെസ് ആയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നത്. ആ കൂടിയിട്ട് ആ സ്ലിപ്പ് എഴുതുന്ന ആ ഓഫീസിലെ മാഡം അവരൊക്കെ പിന്നെയും കുഴപ്പമില്ല എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷേ ഈ ബാക്കിയുള്ള ഈ ലോഡിങ് അൺലോഡിങ് അതേപോലെ പാക്ക് ചെയ്യണ ചേട്ടന്മാർ ഭയങ്കര, ഞങ്ങൾ സത്യം പറഞ്ഞാൽ പറ്റിച്ചു എന്ന് മനസ്സിലായത് തൃശ്ശൂർ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം പാക്ക് ചെയ്യാൻ ഞങ്ങളെടുത്ത് 2000 രൂപ ചോദിച്ചു. 2000 രൂപ വെച്ചപ്പോൾ ഞാൻ 2000 രൂപയോ? കാരണം അവർ ചെയ്തിരിക്കുന്ന ആ കൂടി 2 ബാഗ് കൂടെ കൊടുന്നു വെച്ചു, അത് ഇതിൽ പാക്ക് ചെയ്ത് വെച്ചു. അത് 2000 രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെയൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കൂടി 1500 രൂപ തന്നാൽ മതി പറഞ്ഞിട്ട് 1500 രൂപ പാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഇത് സംഭവം ട്രിവാൻഡ്രത്ത് നിന്ന് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെ എത്താൻ ആ കൂടിയിട്ടൊരു 450 രൂപയോ സംതിങ് എത്രയോ ആയുള്ളൂ കേട്ടോ. അത്രയാണ്. കാരണം 100 സംതിങ്, അത് വെയിറ്റും ഈ പറഞ്ഞ ലെങ്ത്ത് വിഡ്ത്ത് സംഭവങ്ങൾ നോക്കിയിട്ടാണ് അവർ ഇതാക്കുന്നത്. കാരണം 105-110 കിലോൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ് എല്ലാം കൂടിയിട്ട്. അതിൽ പിന്നെ കുറേ സാധനങ്ങൾ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റം ചെയ്തു കേട്ടോ. ഇത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മുടെ കയ്യിൽ നല്ല രീതിക്ക് 1500 രൂപ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് സംഭവം ഈ വേറെ അവിടെ നിന്നൊരു സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പ് നമ്മൾ ഫോട്ടോയോ കാര്യങ്ങളൊന്നും പറ്റുമൊന്നുമില്ല. കാരണം ഇപ്പോൾ ആ ഒരു സ്ലിപ്പ് അവിടേക്ക് എത്തിയിട്ട് ആ സ്ലിപ്പ് കാണിച്ചാൽ മാത്രമാണ് ഈ പ്രൊഡക്റ്റ് നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ KSRTCയിലാണെങ്കിൽ സ്ലിപ്പിൻ്റെ ഫോട്ടോ മാത്രം നമുക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നമ്പർ സംഭവം നോക്കിയിട്ട് നമുക്കത്. പക്ഷേ ഈ റെയിൽവേയിലെ സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഈ ആ ഒരു സ്ലിപ്പ് നമുക്ക് അവിടെ നിന്ന് റിസീവ് ചെയ്യുന്ന ആൾക്കൊന്നല്ല വെച്ചെങ്കിൽ SRM RSM അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് അത് വഴി തന്നെ അയച്ചു കൊടുത്തിട്ട് ആ സ്ലിപ്പും കൊണ്ട്, കാരണം ഇപ്പം നമുക്ക് ഇന്ന് അയച്ചു ട്രെയിൻ അവിടെ ഇന്ന് തന്നെ എത്തി കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ സ്ലിപ്പ് ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റില്ല. ഇതിലും ഭേദം ഒന്നല്ലെങ്കിൽ നമ്മൾ ആ ട്രെയിനിൽ കയറി പോകണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ട്രെയിനിൽ കയറി പോകണം എന്ന് പറയില്ല. അപ്പം നമ്മളും അവിടെ വേണം, അല്ലെങ്കിൽ ആ സ്ലിപ്പ് അവിടെ വേണം. സ്ലിപ്പും അവിടെ എത്തിക്കണം. അതായത് ആ ഒരു ഫിസിക്കൽ കോപ്പി അവിടെ എത്തിക്കണം. നമുക്ക് സോഫ്റ്റ് കോപ്പി കാര്യങ്ങളൊന്നും പറ്റില്ല. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പോയി. ഒരു ദിവസം അതവിടെ ഇരുന്നു കേട്ടോ. കാരണം അതിൻ്റെ നെക്സ്റ്റ് ഡേയിലാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ രാവിലെ എങ്ങനെ ഞാൻ എത്തിയത്, വീട്ടിലെത്തിയിട്ടും പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ അവിടെ അത് ഒരു ദിവസം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർജ് 60 രൂപയോ 30 രൂപയൊക്കെ വന്നുള്ളൂ കേട്ടോ, റെൻറ്റ് വന്നത് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫൈൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് 60 രൂപ സംതിങ്ങേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ചേട്ടന്മാർ 4 ചേട്ടന്മാരാണ് ഈ സംഭവം നമുക്ക് അവിടെ നിന്ന് എടുത്ത്, നമ്മൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഓട്ടോയിൽ അത്രയും കൊള്ളുണ്ടായിരുന്നില്ല. ആ ഓട്ടോയിൽ അവരെല്ലാം സീറ്റൊക്കെ മടക്കി വെച്ച് സെറ്റാക്കി 4 ചേട്ടന്മാരും കൂടി ആക്കി തന്നെ 250 രൂപയാണ് നമ്മളതിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 1500-2000 രൂപ ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വാങ്ങിച്ചു. ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു മോശം അനുഭവം ഉണ്ടാകുന്നത്. കാരണം കുറേ ആൾക്കാർ പറയണ്ട ആ സ്ഥലത്തുള്ള ആൾക്കാർ ഭയങ്കര ബാഡാണ് അങ്ങനെയെന്നൊരു ഒരു ഒരു റൂമർ ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ഇതുപോലത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ് മാത്രമായിട്ട് കണ്ടത്. അതല്ലാതെ എനിക്ക് ട്രിവാൻഡ്രംകാർ ആ ഒരു സൈഡിലത്തെ ആൾക്കാരൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ആദ്യമായിട്ട് എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് എന്ന് പറഞ്ഞു വെച്ചാൽ തൃശ്ശൂരിൽ നിന്ന് നല്ല രീതിക്ക് എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി എന്ന് പറയുന്ന പോലെ ആ ചേട്ടന്മാർ നല്ല രീതിക്ക് മോളെ നിങ്ങളെ ചിലപ്പോൾ പറ്റിച്ചതായിരിക്കും, ഇതൊക്കെ ചോദിക്കണ്ടേ, ഇത്ര രൂപ എന്തിനാണ്. കാരണം അവർ നമ്മളെ മാറ്റി നിർത്തിയിട്ടാണ് ഈ ഒരു 1500 രൂപ 2000 രൂപ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ സാധനം അയക്കാൻ ആകെ നമുക്ക് 400 രൂപ ആയിട്ടുള്ളൂ. ഇവിടുന്ന് ചേട്ടന്മാർ വണ്ടിയിൽ കയറ്റി സെറ്റാക്കി തരാം. അത്രയും ആൾക്കാർ ഇത് എടുത്ത് കയറ്റി തരാൻ വണ്ടിയിലേക്ക് കയറ്റി തന്നോട്ടോ. അതിന് നമുക്ക് ഈ ഒരു എമൗണ്ടേ ആയുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് റെയിൽവേ പാർസൽ സർവീസിൽ കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുക. അപ്പോൾ റെയിൽവേയിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ലിപ്പ് അവിടെ നിന്ന് അയക്കുന്ന സ്ലിപ്പ് നമുക്ക് ഇവിടെ വേണം, അതിൻ്റെ ഫിസിക്കൽ കോപ്പി നമുക്ക് ഇവിടെ വേണം, എങ്കിൽ മാത്രമേ അത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് അയക്കാനൊന്നും അത്ര വലിയ ചാർജ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ എനിക്ക് തോന്നുന്നു KSRTCയിൽ അത്രയും വെയിറ്റുള്ള സംഭവമൊന്നും അയക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഡ്രസ്സ് അതേപോലെ വേണമെന്ന് വെച്ചെങ്കിൽ ഇത്ര ഒരു 5-6 കിലോ ഉള്ള സംഭവങ്ങൾ വരെ മാത്രം അതുകൊണ്ട് ബസ്സിൽ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം എറണാകുളം പോകുന്ന ടൈമിൽ ഞാൻ ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് കുറച്ച് കൊറിയർ പോലത്തെ സംഭവങ്ങൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ഡ്രൈവറാണ് തോന്നുന്നു ഈ സംഭവം കൊടുന്ന് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ നല്ലൊരു പരിപാടിയാണ്. കാരണം പെട്ടെന്നൊക്കെ എത്താനുള്ള ആൾക്കാർക്ക് ഭയങ്കര സൗകര്യമായിട്ടുള്ള ഒരു സംഭവമാണ്. KSRTC ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ കുറേ ലഗേജ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതുപോലെ ഈ പറയുന്നത് ഇപ്പം നമ്മൾ പോവാണ്. ഇപ്പം ഞാനിപ്പോൾ തൃശ്ശൂരിൽ നിന്ന്
സോറി ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും ലഗേജ് ഉണ്ട് വെച്ചാൽ എല്ലാം കൂടി ഒരുമിച്ച് എന്തായാലും നമുക്ക് അത്രയും കൊണ്ടുപോകാൻ പറ്റില്ല വെച്ചാൽ ഇത് ഓൾറെഡി ട്രെയിനിൽ നമ്മൾ കയറ്റി വിട്ട് നമ്മൾ നെക്സ്റ്റ് ട്രെയിനിൽ അല്ല ഏതാ ട്രെയിൻ വെച്ചെങ്കിൽ ആ രീതിക്ക് നമുക്ക് പോകാൻ പറ്റും വെച്ചാൽ അത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പാഴ്സൽ സർവീസ് എക്സ്പീരിയൻസ്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് KSRTC സർവീസാണ്, നല്ല ബസ് സർവീസാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെന്ന് വെച്ചെങ്കിൽ. പിന്നെന്താ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഇത് അറിയാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇൻഫോർമേഷനാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും വേറെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കുക, ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫോർമേഷൻസ് കിട്ടുമായിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ചാർജൊക്കെ വെയിറ്റും ഇതും അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ KSRTCയിലും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നു. എനിവേ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു, അതുകൊണ്ട് ചെയ്താണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.